കൊച്ചിയിൽ മോഷണ കുറ്റം ആരോപിച്ച യുവാവിന് പോലീസിന്റെ ക്രൂരമർദ്ദനം. കേസ് പോലും രജിസ്റ്റർ ചെയ്യാതെയാണ് തൃശൂർ സ്വദേശിയായ യുവാവിനെ എറണാകുളം സൗത്ത് പോലീസ് രണ്ടു ദിവസം കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ചത്. പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി അധ്യക്ഷന്റെ ഇടപെടൽ പോലും മറികടന്നായിരുന്നു മർദ്ദനം. പോലീസിന്റെ ക്രൂരമർദ്ദനം രണ്ടു ദിവസം കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ചുവെന്ന കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പരസഹായമില്ലാതെ ഒന്ന് അനങ്ങാൻ പോലും വയ്യാത്ത പരുവത്തിലാണ് എറണാകുളം ജനറൽ ആശുപത്രി വരാന്തയിൽ ഷൈജുവിനെ ഞങ്ങൾ കണ്ടത്. കൊച്ചി എം ജി റോഡിലെ പ്രമുഖ റെസ്റ്റോറന്റിലെ ജീവനക്കാരനാണ് ഈ ചെറുപ്പക്കാരൻ. കഴിഞ്ഞ 5 വർഷമായി ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ഉറക്കം പോലും ഇവിടെ തന്നെ. ഇക്കഴിഞ്ഞ ഞായറാഴ്ച സ്ഥാപനത്തിൽ നിന്ന് 2.5 ലക്ഷം രൂപ മോഷണം പോയി. മോഷണം നടന്ന സമയത്ത് ഷൈജു അടക്കം 4 ജീവനക്കാർ സ്ഥാപനത്തിലുണ്ടായിരുന്നു. 4 പേരെയും സൗത്ത് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളി അടക്കം മറ്റു 3 പേരെയും വെറുതെ വിട്ടു. പക്ഷേ തന്നെ മാത്രം 2 ദിവസം കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് ഈ യുവാവിന്റെ പരാതി. പണം കട്ടെന്നാരോപിച്ചായിരുന്നു ഇടി അത്രയും. കാല് രണ്ടും അങ്ങോട്ടും വലിച്ചു പിടിച്ച് അങ്ങോട്ട് രണ്ടറ്റൊന്നും വലിച്ച് രണ്ടുപേരുടെ എന്നിട്ട് കുറെ അടിച്ച്. അതിനുശേഷം പിന്നെ കഴിഞ്ഞിട്ട് കുറേ നേരം പുറത്തിരുത്തിയിട്ട് പിന്നെ അപ്പുറത്ത് റൂമിൽ കൊണ്ടുപോയിട്ട് 3-4 പേര് ഒരുമിച്ച് ചേർന്നടിച്ച് ഇങ്ങനെ കുനിച്ച് നിർത്തിയിട്ട് കാലിലോട്ട് ഇങ്ങനെ കഴുത്ത് കയറ്റി വെച്ചിട്ട് എനിക്ക് കാണാൻ പറ്റില്ല പുറത്തുനിന്ന് കുറേ അടിച്ച്. SI അടക്കമുള്ള പോലീസുകാരുടെ മർദ്ദനത്തെപ്പറ്റി ഷൈജുവിന്റെ സുഹൃത്ത് പറഞ്ഞറിഞ്ഞ് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി അധ്യക്ഷൻ ജസ്റ്റിസ് നാരായണക്കുറുപ്പ് സ്റ്റേഷനിൽ നേരിട്ടെത്തി. ഷൈജുവിനെ വിട്ടയക്കണമെന്ന് നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം നൽകി പിന്നെയും 1 ദിവസം കഴിഞ്ഞാണ് പോലീസ് ഒരു കേസ് പോലും ചുമത്താതെ യുവാവിനെ മോചിപ്പിച്ചത്. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷൈജു നീതിക്കായി ഇനി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. മനോരമ ന്യൂസ്, കൊച്ചി.